എല്ലാവർക്കും മിസ്റ്റർ വ്ലോഗറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും പുതിയതായി ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തട്ടിയിട്ട് പോവുക. അപ്പോൾ വെച്ച് നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബിരിയാണിക്കായി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി ആവശ്യത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അടുത്തതായി കൊത്തമല്ലി പുതിന ഇല എടുത്ത് വെച്ചിട്ടുണ്ട്, പട്ട ഗ്രാമ്പു എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചിക്കൻ മഞ്ഞളിലൊക്കെ ഒഴിച്ച് കഴുകി വെച്ചിട്ടുണ്ട്, അരി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ കുക്കർ ചൂടാക്കാൻ വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് നെയ്യ് എണ്ണ ചേർത്ത് കൊടുത്തു. അതൊന്ന് ചൂടായ ഉടനെ അതിൻ്റെ അകത്തോട്ട് നമ്മൾ പട്ട ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ അകത്തോട്ട് നമ്മൾ സവാള ഇട്ടൊന്ന് വഴറ്റുകയാണ്. സവാള അരിഞ്ഞു വെച്ച സവാള എല്ലാം ചേർത്ത് സവാള നല്ലതായിട്ട് വഴറ്റണം. സവാള നല്ലതായിട്ട് വഴറ്റിയിട്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കും. വഴറ്റുന്ന കൂട്ടത്തിൽ ഉപ്പിട്ട് കൊടുത്ത് വഴറ്റിയിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് വഴറ്റണം. ഇതിപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയി, ഇഞ്ചി പൂണ്ട് പേസ്റ്റ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത നമ്മൾ അതിൻ്റെ അകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. സവാള ഇച്ചിരി കൊടുക്കുന്ന വഴറ്റിന് കഴിയുമ്പോൾ തക്കാളി ചേർത്ത് കൊടുക്കണം. അരച്ച് വെച്ച ഇഞ്ചിപ്പൂണ്ട് പേസ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് ഒന്ന് വഴറ്റുവാണെങ്കിൽ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് സവാളയുടെ കൂട്ടത്തിൽ തന്നെ അതും ചേർത്ത് വഴറ്റിയിട്ട് വേണം നമ്മൾ തക്കാളി ചേർക്കാൻ. പച്ചമുളക് ചേർത്തു. ഇപ്പോൾ നമ്മൾ തക്കാളി ചേർത്തിരിക്കുകയാണ്. തക്കാളി ചേർത്ത് നല്ലതായിട്ട് വഴറ്റണം. അതിൻ്റെ അകത്തോട്ട് നമ്മൾ പുതിന കൊത്തമല്ലി ചേർത്ത് കൊടുക്കണം. പുതിന കൊത്തമല്ലിയുടെ ഫ്ലേവർ അതിൻ്റെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി അതിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ ഇറങ്ങണം. ഇപ്പോൾ അതെല്ലാം കൂടെ നല്ലതായിട്ട് ഒരു പേസ്റ്റ് നല്ലതായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ചിക്കനും കൂടെ ചേർത്ത് നല്ല ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇതിന് ശേഷം നമുക്ക് ഇതിനകത്തുള്ള മസാലകൾ ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ ചേർക്കാൻ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ബിരിയാണി പൗഡർ കുറച്ച്, ഇത്രയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അതിപ്പോൾ ചേർത്ത് കൊടുക്കണം. എനിക്ക് എരി കുറച്ച് മതിയുണ്ട് ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ. തൈര് ചേർത്ത് കൊടുത്ത് കുറച്ച് തൈര് അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ഈസിയായി 15 മിനിറ്റ് കൊണ്ട് 20 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിൽ ഉണ്ടാക്കാവുന്നതാണ്.
ചിക്കൻ നേരത്തെ മഞ്ഞൾ വെള്ളത്തിൽ കഴുകി എടുത്ത് വെച്ചിരുന്നത്. അത് അതിൻ്റെ മണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മസാലകൾ ചേർക്കാം. ഗരം മസാല ചേർത്തു, ആവശ്യത്തിന് ചേർക്കുക. മല്ലിപ്പൊടി ചേർക്കുക ആവശ്യത്തിന്. മല്ലിപ്പൊടി ആവശ്യത്തിന് ചേർത്ത് അടുത്തതായി നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ബിരിയാണി പൗഡറാണിത്, ബിരിയാണി മസാല, അത് കുറച്ച് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് ഇച്ചിരി വെള്ളം നമ്മൾ നേരത്തെ അളവിന് എടുത്തിട്ടുണ്ട്. അരിക്കുകയാണെങ്കിൽ ബിരിയാണി അരിക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം ആണ് ചേർക്കേണ്ടത്. അതിനനുസരിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ചിക്കന് ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ഇച്ചിരി വേകണം. ചിക്കൻ ഒന്ന് ഇച്ചിരി വെന്തിട്ട് വേണം നമ്മൾ അരി ചേർക്കാൻ. ഒരു ഇച്ചിരി നേരം വേകാൻ വിട്ടിച്ചു. എന്നിട്ട് ഇപ്പോൾ നമ്മൾ കഴുകി വെച്ചിരുന്ന അരി ചേർക്കുകയാണ്. ബിരിയാണി അരി ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളതൊന്ന് ഇളക്കിയിട്ട് കുക്കർ മൂടി വെക്കാം. ഇതോടെ ഇതിൻ്റെ പ്രിപ്പറേഷൻ എല്ലാം തീർന്നിരിക്കുകയാണ്. നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്, നിങ്ങൾ ആവശ്യത്തിന് ചേർക്കുക. ഇതെല്ലാം കൂടി ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കുക്കർ മൂടി വെക്കാൻ. കുക്കർ ഒരു വിസിലടിച്ചാൽ 2 വിസിൽ അടിക്കണമെന്നില്ല. 2 വിസിലാണ് ഞങ്ങൾ അടിച്ചത്. 2 വിസിലടിക്കുമ്പോഴത്തേക്ക് കറക്റ്റാണ് റെഡിയാകും. വെള്ളം അളന്ന് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് തൊട്ടിപ്പുറത്ത് ഇതിന് കത്തിരിക്ക കൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുക്കർ മൂടി വെച്ച് 2 വിസിൽ വരുന്നവരേക്കും നമ്മൾ വെയിറ്റ് ചെയ്തു. 2ാമത് വിസിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ബിരിയാണി റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാം. നിങ്ങളും ട്രൈ ചെയ്യുമെന്ന് കരുതുന്നു. വളരെ ഈസിയായിട്ട് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. താങ്ക് യു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.